Hi friends, welcome back to Sain Design. We are going to talk about a good wall, highlighted wall. We are going to work on a site. We are going to do glitter stone P gold. That's why we are going to do glitter stone item. Different item. We are going to work on a difference. We are going to select a color. That is royal blue. Royal blue nor the glitter stone and number to take another. Adivoli, somewhat at opera kitchen, a duly and up. I need a little alan kitchen, a little area condemned it out. Cherry the wiring air, a cotoni like in the number in base the near thunder. Base up in the near gumbo, nala, interior and premium version. May attack the tamati glossy gun on the bandula. Base the muck your stone in your attraction with covering it. Time in the turn, cool bacon and version to basil covering yaka knocker, the stone at the covering yaka. Apo. നമ്മള് സെലക്ട് ചെയ്തേക്കുന്ന വാള് നമ്മൾ ബേസ് അടിച്ചിട്ട് നല്ല രീതിയിൽ ബേസ് അടിച്ച് നമ്മൾ കവറിങ് ആക്കിയാണ് ചെയ്യുന്നത്. ഈ എന്താ പറയുക, ഈ വയറിങ്ങാരുടെ കൊത്തുപണികൾ വീടിൻ്റെ വർക്ക് തീർന്നതിന് ശേഷമാണെങ്കിൽ വയറിങ് പണിക്കാരുടെ കൊത്തുപണികൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് നേരത്തെ ചെയ്തു വെക്കണി വലിയ ഉപകാരം. അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് അല്ല, ഈ പോയിന്റ് ഇവിടെ അല്ല, ഈ പോയിന്റ് അപ്പുറമാണ് വേണ്ടതെന്ന് വീട്ടുകാരും പറയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമതമ്മ പൊട്ടിയിട്ടതും ലെവലിംഗ് ഉണ്ടാവില്ല, എന്തേതും ലേച്ചായിട്ടിലും മുഴിച്ചിരിക്കുമെന്ന് പറഞ്ഞുള്ള രീതിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതാക്കാം. നല്ല രീതിയിലുള്ള പ്രീമിയം വെർഷനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ആ പ്രീമിയം വെർഷൻ നമ്മൾ ഒരു സിംഗിൾ കോട്ട് അടിച്ചാൽ മതി. നമ്മൾ ഡബിൾ കോട്ടൊക്കെ അടിച്ച് നമ്മൾ, കാരണം ഇതൊക്കെ അടിയിൽ പോകുന്ന കളറുകളായിട്ട് ഡബിൾ കോട്ട്. അപ്പോൾ എക്സാറ്റെക്സിൻ്റെ പ്രൊഡക്റ്റാണ്. ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എക്സാറ്റെക്സിൻ്റെ ഗ്ലിറ്റർ സ്റ്റോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പി ഗോൾഡ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോസ് കണ്ട കാണാത്തവർക്കാണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ട് മുകളിൽ കാണുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്കത് കാണാൻ പറ്റും. പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. ഗ്ലിറ്റർ സ്റ്റോൺ പി ഗോൾഡ് അടിച്ചത് ഒരു രക്ഷയില്ല. അതിനുശേഷം ഒരുപാട് ആൾക്കാർ അത് കൊണ്ടുപോവുകയും ചെയ്തു. ഒരുപാട് സൈറ്റിൽ എനിക്കത് വർക്കും കിട്ടിയിട്ടുണ്ട്. ഈ സൈറ്റിൽ നമ്മളൊരു പി ഗോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു റോയൽ ബ്ലൂ ആ ലെവലിൽ ഒരെണ്ണം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ഒരു ബ്ലൂ ടച്ച് എങ്ങനെ എന്നാലും ഇതാകും. ബ്ലൂ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ വിചാരിച്ച് ഭയങ്കര ബ്ലൂ ആയിരിക്കും. പക്ഷേ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കത് ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റിംഗ് ആയി. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വിസിബിളാണ്. നമ്മൾ ഗ്ലിറ്റർ സ്റ്റോണുകൾ പലതും ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഇവരുടെ മെറ്റീരിയൽസിൻ്റെ എന്തോ ഒരു വൈബുണ്ട്. കാരണം നമ്മൾ പിടിച്ചിരുത്താനുള്ളൊരു വൈബ് തന്നെയാണ്. അത്രയും നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളും. റോയൽ ഗട്ടർ ബ്ലൂ എന്നാണ് അതിൻ്റെ ശരിക്കും പേര് തന്നെ കേട്ടോ. നല്ല എന്തൊക്കെ പേരാണല്ലേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടിപ്പോൾ ഇതെന്താ സംഭവം എന്താണ്, വാരി വെറുതെ ഇട്ടേക്കാൻ ഗ്ലിറ്റർ എന്നുള്ള ഒരു ഇത് വന്നിരുന്നു. പക്ഷേ ബ്ലൂയുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലൂ ഒക്കെ അടിക്കുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അത് കറക്റ്റ് വിസിബിളായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വിസിബിളായിട്ട് കിട്ടും, അടിക്കേണ്ട രീതിയിൽ നല്ല രീതിയിൽ അടിക്കുകയും ചെയ്യണം. ഓ അടിപൊളി മോനെ, ഒന്നും പറയാനില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മിക്സ് ഒന്നും ചെയ്തിട്ടില്ല, ബക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു വിസിബിളാണ്. നല്ല രീതിയിൽ സിൽവർ ആൻഡ് ബ്ലൂ, എനിക്ക് തോന്നുന്നുണ്ട് ഒരു വയലറ്റൊക്കെ ഉണ്ടെന്നാണ് തോന്നണം കേട്ടോ. വയലറ്റൊക്കെ ഉണ്ട്. എല്ലാം ചില ഏറ്റവും കൂടുതൽ സിൽവർ കണ്ടന്റാണ് കൂടുതൽ എടുക്കുന്നത്. അതെന്ന് വെച്ചാൽ അകത്തി വെച്ചെടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല രീതിയിൽ വാറ്റി ഉണ്ട് കേട്ടോ. പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ഇതാണ് നമ്മൾ വാളിൽ കൊടുക്കാൻ പോണത്. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ ഗോൾഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസുകൾ തേടി ഡിഫറെൻ്റ് ആയിട്ടുള്ള യാത്രകൾ തുടരും. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർക്ക് എന്നും ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. കാരണം നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് മാത്രം ചെയ്താൽ മതി, രണ്ട് സൗണ്ട് തൊട്ട് പരിപാടി എടുത്ത് പോകാം. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് കിട്ടാനും അവർക്കത് ചെയ്യാനും സാധിക്കണം എന്നുള്ള വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടേ. ഒരു പത്ത് പേര് കണ്ട ഒരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടേ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എക്സാറ്റെക്സ് നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇവരിങ്ങനെ ഗ്ലിറ്റർ സ്റ്റോൺ ഇറക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായില്ല. കാരണം ഗ്ലിറ്റർ സ്റ്റോൺ പല ഇത് ഇറക്കിയിട്ട് പണി വാളി നമുക്ക് പണി കിട്ടിയതും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇറക്കി കഴിഞ്ഞ ഇതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അവരോട് ചോദിച്ചാൽ പറഞ്ഞ് ഇൻറ്റീരിയർ മാത്രം ചെയ്താൽ മതി, എക്സ്റ്റീരിയറിന് എഴുതിയിട്ടുണ്ട് ഇൻറ്റീരിയർ മാത്രം ചെയ്താൽ മതി, ചെയ്ത് നോക്ക് നല്ലതാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നു പറഞ്ഞു. ദാറ്റ്സ് ഓൾ. അപ്പോൾ നമ്മൾ നല്ലതാണെന്നുള്ളത് നമ്മൾ ഉപയോഗിച്ച് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം കൊള്ളാം, അടിപൊളിയാണ്. നമ്മൾ എക്സ്റ്റീരിയർ ഉപയോഗിക്കണമില്ല, ഇൻറ്റീരിയർ മാത്രമേ ഉപയോഗിക്കണുള്ളൂ. കാരണം എക്സ്റ്റീരിയർ ഉപയോഗിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആൾക്കാരും പല പ്രൊഡക്റ്റുകളിറക്കും. ഇത് എക്സ്റ്റീരിയർ ചെയ്യാം, ഇത് ഇൻറ്റീരിയർ ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നൊക്കെ പറയും. ആപ്ലിക്കേറ്റേഴ്സ് ആയാൽ നമ്മൾ കിടന്ന് വട്ടം തിരിയും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇൻറ്റീരിയർ ചെയ്യണമെങ്കിൽ തന്നെ ലീക്ക് അടിക്കാത്ത വാള്, നനവില്ലാത്ത വാള്, ക്രാക്കില്ലാത്ത വാള്, അങ്ങനെയുള്ള വാളുകളൊക്കെ നോക്കി തിരഞ്ഞെടുക്കണം. ചില ആൾക്കാർ വീടിൻ്റെ ഭിത്തികൾ അലമ്പ് മറയ്ക്കാൻ, അതായത് നനവ് മറയ്ക്കാൻ, വലിയ ക്രാക്ക് മറയ്ക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ടെക്സ്റ്റർ യൂസ് ചെയ്യണം. ഒരിക്കലും ടെക്സ്റ്റർ ചെയ്തുകൊണ്ടൊന്നും ഇത് മാറാൻ പോകണില്ല. ആ വാള് മര്യാദക്കാതെ ടെക്സ്റ്റർ ചെയ്തുകൊണ്ടൊന്നും മാറാൻ പോകില്ല. അപ്പോൾ നമ്മൾ ടെക്സ്റ്റർ ഗണ്ണിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എയർ ഗ്യാർ ടെക്സ്റ്റർ ഗണ്ണാണ് ഉപയോഗിക്കുന്നത്. 25 ലിറ്ററിൻ്റെ കംപ്രസർ മതി നമുക്കിതൊക്കെ അടിക്കാൻ. നമുക്ക് അടിച്ചു തുടങ്ങാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മൾ ടെക്സ്റ്റർ കണ്ണി ചെയ്യുമ്പോൾ തന്നെ വേറെ ഇത് ലെവലാട്ടോ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ആ സിൽവർ നല്ല രീതിയിൽ അടിക്കുമ്പോൾ തന്നെ വിസിബിളായിട്ട് വരും. കാരണം ഇത് ഉണങ്ങിയിട്ടൊന്നുമില്ല, ഉണോ അടിക്കുന്ന സമയത്ത് ഒരു വൈറ്റ് ഷെയ്ഡാണ് വന്നത്. എന്നാൽ കൂടി നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഗ്ലിറ്റർ ചാടി ചാടി പോകുന്നുണ്ട്, ആ ഭിത്തിയിൽ പിടിച്ചിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ആ ഗ്ലിറ്റർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആ ഒരു അടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീല് കിട്ടണം, അടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഗ്ലിറ്റർ കാണാൻ സാധിക്കുന്നതൊക്കെ വലിയ കാര്യം തന്നെയാണ്. ബ്ലൂ ഗോൾഡ് ഇതിനേക്കാളും വിസിബിളാണ് കേട്ടോ. ബ്ലൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലൂവിന് പ്രോപ്പറായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളും എന്തായാലും കൊടുക്കണം കേട്ടോ. കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലൂ വേറെ ലെവലിൽ കാണിക്കും, അടിപൊളിയായിട്ട്. ഇവിടെ ആണെങ്കിൽ നിങ്ങൾ നോക്കിയറിയാം നിങ്ങൾക്ക് മേളിലൊക്കെ നല്ല രീതിയിൽ ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഗ്ലിറ്ററിങ് കാര്യങ്ങളൊക്കെ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ലൈവാണ് നമ്മൾ പറയണം. നമ്മളിപ്പോൾ പറയുമ്പോൾ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ലൈവായിട്ട് കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ തന്നെ ആ സാധനം കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്സ്റ്റർ ഗണ്ണ് ഞാൻ പറഞ്ഞ എയർ ഗേഡ് ടെക്സ്റ്റർ ഗണ്ണാണ്. ഈ ടെക്സ്റ്റർ ഗണ്ണിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് മെറ്റീരിയൽസ് ഏരിയ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഗ്ലിറ്റർ സ്റ്റോൺ അടിക്കുമ്പോൾ എനിക്ക് 7-8 സ്ക്വയർ ഫീറ്റ് വരെ ഒരു കിലോയിൽ നമുക്ക് ഏരിയ കിട്ടുന്നുണ്ട്. ഒരു കിലോയിൽ എന്ന് പറയാൻ പറ്റില്ല, അതിൽ കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും 1 കിലോ കൂട്ടിക്കോ, 7 സ്ക്വയർ ഫീറ്റ് വരെ എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം കഴിഞ്ഞ പി ഗോൾഡ് ചെയ്ത സമയത്ത് എനിക്ക് ഒരു 50 കിലോ, അതായത് 45 കിലോയുടെ ബക്കറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയത് 256 സ്ക്വയർ ഫീറ്റാണ്. അത് നിങ്ങൾക്കും കിട്ടും എന്ന് ഞാൻ ഒരിക്കലും ഉറപ്പ് പറയുന്നില്ല, കാരണം എനിക്ക് കിട്ടിയ ഏരിയ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ജസ്റ്റ് 60 സ്ക്വയർ ഫീറ്റ് 70 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഞാൻ 30 ബക്കറ്റാണത്, 45 ഡ്രമ്മിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ സംഭവം അടിച്ച് ഫിക്സ് ചെയ്യണം. കാരണം ഗ്ലിറ്റർ സ്റ്റോൺ എന്നുള്ളത് നമുക്ക് വീടിൻ്റെ അകത്ത് ചെയ്യാം. വേറെ പ്രത്യേകം നമ്മൾ ഇൻറ്റീരിയൽ എന്തുകൊണ്ടാണ് ഈ ഗ്ലിറ്റർ സ്റ്റോൺ, അതായത് സ്റ്റോണുകൾ എന്തിനാണ് ഇൻറ്റീരിയൽ അടിക്കുന്നത്, മേത്ത് തൊട്ട് സ്ക്രാച്ച് ആവില്ലേ ഒടിക്കില്ല എന്ന് ഒരുപാട് ഡൗട്ട് ഉണ്ട്. എന്നാൽ ഗ്ലിറ്റർ സ്റ്റോണിൻ്റെ പ്രത്യേകതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തരി സ്റ്റോൺ റഫ് ഉണ്ടില്ല എന്നൊരിക്കലും പറയില്ല, പക്ഷേ റഫ് ഉണ്ടെങ്കിലും ആ തരി വളരെ കുറവാണ്. അതായത് നമുക്ക് പെട്ടെന്നൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു സ്ക്രാച്ച് വീഴാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഡാമേജ് ഉണ്ടാകാനോ ഒരു ഇതുമില്ല. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലിയർ വേണമെങ്കിൽ കൊടുക്കാം, നിർബന്ധമില്ല, ഇൻറ്റീരിയർ ആയതുകൊണ്ട് നിർബന്ധമില്ല, വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ കുറച്ച് ശ്രദ്ധിച്ചടിക്കുക, നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടും. എക്സ്പീരിയൻസ് ഈസ് ബെസ്റ്റ് അവർ വർക്ക്. അതായത് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഏത് വർക്ക് അടിപൊളിയായിട്ട് എൻ്റെ പൊന്നൊന്നും പറയാമല്ലോ കേട്ടോ. നമ്മളെന്തെങ്കിലും പറയുന്നതിൻ്റെ ഇത് കാണുമ്പോൾ ഒന്നും പറയാതിരിക്കുമല്ലോ, ഒടുക്കത്തെ തിളക്കം ഒന്നും പറയാനില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ സിൽവർ കണ്ടൻറ്റ് അത്ര അധികം ഉള്ളതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഗ്ലിറ്ററിങ് നമുക്ക് ഷോ ആണ്. സിൽവർ മാത്രമല്ല ബ്ലൂവ്, ലൈറ്റ് വയലറ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ ബേസ് അടിച്ച പോലത്തെ ആ ബ്ലൂ ഒക്കെ അതിൽ കിടപ്പുണ്ട്. പിന്നെ ബ്ലാക്ക്, ചെറിയ ചെറിയ കല്ലുകളുണ്ട്. എന്തുകൊണ്ടും റോയൽ ഗട്ടർ ബ്ലൂ അടിപൊളിയായിട്ടുണ്ട്, സംഭവം കൊള്ളാം. നമുക്ക് ചെയ്തതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്യാനും പറ്റി. അതൊരു സിംഗിൾ ചെറിയൊരു പീസ് വാളൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കത് മനോഹരമായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഞാൻ പറഞ്ഞ എപ്പോഴും പറഞ്ഞ ലൈറ്റിങ് കറക്റ്റായിട്ട് കൊടുക്കുക, അത് റോയൽ ബ്ലൂ അങ്ങനെയുള്ളതിന്. ഗോൾഡിന് ലൈറ്റേ അടിക്കേണ്ട, അവർ കൊണ്ടുപോയ ആളുകളുണ്ട്, ചെയ്തിട്ടുള്ള ആളുകൾ ഈ വീഡിയോസ് കാണുന്ന ഈ അടിയിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. നിങ്ങൾ കൊണ്ടുപോയതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം, അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമായിരിക്കും. കാരണം ഒരുപാട് പേര് എൻ്റെ എടുത്തിട്ടുണ്ട് പി ഗോൾഡ് അടിപൊളിയാന്ന് പറഞ്ഞവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ താഴത്തൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേര് എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഈ റോയൽ ബ്ലൂ ഒക്കെ കൊണ്ടുപോയി ചെയ്തവരുണ്ട് കേട്ടോ. അതിൽ നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയിട്ട് നല്ല രീതിയിൽ വിളിച്ച് പറയണവരുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യാത്ത കളറുകൾ വരെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അല്ല ആ ബ്ലാക്കും ആ സിൽവറും ആ ബ്ലൂവും ആ വയലറ്റ് കളറും എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. നമ്മളിത് ഒരു കോട്ട അടിച്ചതിന് ശേഷം രണ്ടാമത് ഒന്നുകൂടി പാറിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്, കാരണം ഉള്ളിലെ ബേസ് നല്ല രീതിയിൽ കവറിങ് ആക്കണം. അപ്പോൾ ഫുള്ള് ആൾ നമ്മൾ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ ഉണങ്ങും, എന്നാൽ കൂടി ഒരു ദിവസം കിടക്കുന്നതാണ് നല്ലത്, എന്നിട്ട് ക്ലിയർ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ മെറ്റീരിയൽസുകളുമായിട്ട് നമ്മൾ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെയാണ് നമ്മുടെ നമുക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനും പുതിയ പുതിയ സംഭവങ്ങൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താനൊക്കെ ഒരു ഇത് വരുന്നത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് അടിച്ചേക്കാം, മടി കൂടാതെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ഓക്കെ, ബൈ.